വെള്ളച്ചാട്ടം കണ്ടോ, നമുക്കൊന്ന് കയറിയിട്ടേ മോങ്കേക്ക് വരാം. നല്ല തണുപ്പാട്ടോ, ചെറിയ ഫാൻ്റെ ആയതുകൊണ്ട് ഫാൻ്റെ മടുക്കാനൊന്നും ഇല്ല. நான் போற வழியில குண்டல டாம் பார்க்க போறேன். இங்க போகிறதுக்கு 10 ரூபா தான் டிக்கெட் எடுத்தாச்சு. கிளம்பலாமா? குண்டல டாம் போட்டிங் இருக்கா? சரிண்ணா பாக்குறேன், கிளம்ப போனதுக்கு அப்புறம் பாக்குறேன். அப்போ நம்மள குண்டல டாமிலேக்கு பிரவேசிக்கான. അവിടെ നല്ലൊരു കട്ടറുണ്ട്, ക്യാമറ തിരിഞ്ഞു. അപ്പോ ഇതാണ് കുണ്ടല ഡാം. അപ്പൊ ഇതാണ് കുണ്ടല ഡാം. ഇതൊരു ഷെട്ടറാന്ന് തോന്നുന്നുണ്ട്. ഡാമിന്റെ ഇരുവശങ്ങളും വെള്ളങ്ങളൊക്കെ ഉണ്ട്. അപ്പോ മെതുവാ പോകാം, പോയി പാപ്പോം. എന്നെ ഇരുക്കുന്നു പാപ്പോം. നോ പാർക്കിംഗ്, കാർ ഇങ്ങ പാർക്ക് പണക്കൂടാതെ. எல்லாருமே டாம் மேல இருந்து போட்டோ எடுத்துட்டு இருக்காங்க. அப்போ இந்த பக்கம் தான் டாம். அப்போ டாம் முடிஞ்சாச்சு. പിന്നെ ശരിക്കും ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ഊട്ടി പൈൻ ഫോറസ്റ്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ഒരു ഭംഗി ഇവിടെ ഉണ്ട് കേട്ടോ. പൈൻ ഫോറസ്റ്റ് ഉണ്ടാ, നമ്മളെ ബാക്കിൽ ഒരു ജീപ്പ് ഉണ്ട്, അവരെ ബുദ്ധിമുട്ടാക്കണ്ട, അവർ കടന്നു പോയിക്കോട്ടെ. പോയിക്കോ. നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് പോകാനുള്ളത് കൊണ്ട് കുറച്ച് മെല്ലെ പോവാം. അപ്പോൾ നമ്മൾ കുണ്ടല ഡാമിൻ്റെ അടുത്തെത്തി. കാറിതാ അവിടെ പാർക്ക് ചെയ്ത്. അപ്പോൾ ഇനി ഇവിടെ ഒരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്, ഇതിനകത്തേക്ക് കയറി നോക്കാം. ഇവിടെ ബോട്ടിംഗ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ സോളോ റൈഡർ ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ബോട്ട് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നഷ്ടമാണ്. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നത് നഷ്ടമാണ്. ബോട്ടിംഗ് ഒക്കെ എവിടെ ഉണ്ടേ? ആളിർക്കാ ബോട്ടിംഗ് കിട്ടാ ഇങ്ങേ ഇരിക്ക്. ബോട്ട് 300 രൂപ, 400 രൂപ, 350 രൂപ. ഇത് രണ്ടാൾക്കാ ഇല്ലനാ ഒരാൾക്കാ? രണ്ടു പേർക്കാ. ക്ലോസ് പണിയാച്ചാണേ? മുടിച്ചാച്ചാ? ക്ലോസ് പണല്ലേ. ഇപ്പോ പോയി പാപ്പോം, കീഴെ പോയി പാപ്പോം. ഈ ബോട്ടിംഗ് ഇരിക്കുന്നത് കുണ്ടല ഡാമിനോട് അടുത്താണ്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അവിടെ നല്ല രസമുള്ള ബോട്ടുകളുണ്ട്, കയറാൻ നോക്കുക. പിന്നെ ഇവിടെ നിന്ന് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നിലത്ത് കൂട്ടോ. ദാ ഡാം നമ്മുടെ തൊട്ടടുത്തുണ്ട്. അവിടെ കാണുന്നതാണ് ഡാം. ബോട്ടുകളുണ്ട് ഇവിടെ, കണ്ട കണ്ട ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. രണ്ടാളായിട്ട് പോകാം. അപ്പോ ഇവിടെ എത്ര ഉള്ളു, ബോട്ടിങ്ങിന് പോകുന്നവർക്കൊക്കെ വരാം. ഇനി നമുക്ക് ഫോറസ്റ്റിന്റെ അകത്തൊക്കെ കയറാം. ഫോറസ്റ്റിന്റെ അകത്തൊക്കെ ഒരുപാട് ആളുണ്ട്. നമുക്ക് അവിടെ കയറി ഫോട്ടോ. അവിടെ ഒരു ചെറിയ നായ്ക്കുട്ടിന്റെ നായ്ക്കുട്ടി ബൈ ബൈ. അപ്പോൾ പൈൻ ഫോറസ്റ്റ് ഇതാ ഇവിടാണ്. ഇവിടുത്തെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. പൈൻ ഫോറസ്റ്റ് ഒക്കെ നമ്മൾ ഊട്ടിയിലത്തെ പറഞ്ഞ മാതിരി അത്ര വലിയ മരങ്ങളുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഇപ്പോൾ രാവിലെ തുടങ്ങിക്കുന്നു വട്ടോടെ പോകല്. പക്ഷെ ഇതുവരെ വട്ടോടെ എത്താൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കണ്ട്. അവിടെയൊക്കെ കയറി സമയം ലേറ്റായി. ഇപ്പോൾ വൈകുന്നേരമായി.
ഇനി നമുക്ക് എവിടെ നിർത്തുന്നില്ല അടിച്ചു വിട്ടിട്ട് എന്താ ചെയ്യണം പെട്ടവട പോണം സ്റ്റോപ്പ് ഇല്ല ട്ടോ ഇനി എന്ത് കണ്ടാലും നമ്മൾ നിർത്തുന്നില്ല ഇവിടെ നിന്നാ ശരിക്കും ഡാമിലേക്ക് വെള്ളം വെക്കുന്നത് കാണാം പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നോ എൻട്രി ആണ് അപ്പോൾ നമുക്ക് എന്താ കാ ജസ്റ്റ് നടന്നിട്ട് ഈ ഡാം ഒന്ന് കാണാം ദാ ഈ സൈഡിലേക്ക് നോക്കാം ഈ സൈഡിൽ നിന്നാണോ ശരിക്കും ഡാമിലേക്ക് വെള്ളം വെക്കുന്നത് കാണാം നല്ല ഭംഗിയുണ്ട് നല്ലൊരു കാഴ്ചയാണ് പിന്നെ ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത് പിന്നെ ഇവിടുന്ന് ശരിക്കും നമ്മൾ കണ്ടില്ലേ ഇനി നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ലേറ്റ് ആവും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാനുള്ള പണി നോക്കാം അപ്പോൾ ശരിക്കും കാർ മേഘങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നല്ലൊരു മയക്കുള്ള സാധ്യത ഉണ്ട് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മഴ പെയ്യുന്നതിന് മുമ്പ് പട്ടവട എത്താം കാരണം അവിടെ രാവിലെ ആണെങ്കിലും എപ്പോഴും ഭയങ്കര മഴ റോഡിൻ്റെ സൈഡിലൊക്കെ കാട്ടുപോത്തുണ്ട് കേട്ടോ തട്ടുകട കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് ചിക്കന് ബീഫ് എല്ലാം ഉണ്ട് ബോട്ടി അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് കപ്പ കപ്പയും ചിക്കനുമാണ് അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ചിക്കനൊന്നും ഇതിലേക്ക് പൊട്ടിയിട്ട് കപ്പയും ചിക്കനും അങ്ങനെ ഉണ്ട് നോക്കാം ചൂടില്ല ഇതെപ്പോഴും ഉണ്ടാക്കി വെച്ചാൽ എന്നാലും കുഴപ്പമില്ല നല്ല ഇന്നിപ്പോ രാത്രിയായി ഇനി നമുക്ക് നാളെ രാവിലെ തൊട്ട് യാത്ര തുടങ്ങാം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാം